ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുണനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കുക. ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. ജീവിതത്തിൽ പരാജയം അനുഭവിക്കാൻ കാരണമെന്താണ്? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, കോവിഡ് കഴിഞ്ഞതിന് ശേഷമുണ്ടായ കാലഘട്ടത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, യുവജനങ്ങളിൽ, കുടുംബജീവിതം നയിക്കുന്നവരിൽ അനേകം പേരിൽ പരാജയം അനുഭവിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പരാജയം എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വിജയം പ്രാപിക്കാനുള്ള വഴികൾ ദൈവം തുറന്നു തരും. പലപ്പോഴും വിജയം പ്രാപിക്കാൻ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു 10 കാര്യങ്ങൾ, അതിൽ 6 കാര്യങ്ങൾ നമ്മൾ കേട്ടു. അത് ഒന്നുകൂടി പറയുകയാണ്. 1, വിശുദ്ധിയോടെ പഠിക്കുക. ജീവിതത്തിൽ വന്ന സകല മാലിന്യങ്ങളും യേശുവിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധിയോടെ പഠിച്ചാൽ ആ വ്യക്തിക്ക് വിജയമുണ്ട്. 2, വ്യക്തമായ ലക്ഷ്യബോധത്തോടെ പഠിക്കുക. ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നാം മുന്നേറുന്നുവെങ്കിൽ വിജയം പ്രാപിക്കാൻ സാധിക്കും. അടുത്തത്, തീവ്രമായ താല്പര്യമുണ്ടെങ്കിൽ, തീവ്രമായ ഉത്സാഹമുണ്ടെങ്കിൽ അവിടെ വിജയം പ്രാപിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. 4, യേശുവിൻ്റെ ഹൃദയത്തിൽ 1-ാം സ്ഥാനം നൽകി ദൈവത്തെ സ്നേഹിച്ച്, മറ്റുള്ളവരെ സ്നേഹിച്ച്, ആരോടെങ്കിലും കയ്പോ വെറുപ്പോ ഉണ്ടെങ്കിൽ അവരെല്ലാം ക്ഷമിച്ച് സ്നേഹിച്ച്, പഠിക്കുന്ന വിഷയങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ ക്ഷമിച്ച് സ്നേഹിച്ച് അനുഗ്രഹിച്ച് പഠിച്ചാൽ അവിടെ വിജയം ഉറപ്പാണ്. വീണ്ടും നാം കണ്ടു, ശക്തമായ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. വീണ്ടും സ്ഥിര ഉത്സാഹമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ജീവിത മാർഗത്തിൽ സ്ഥിര ഉത്സാഹമുണ്ടെങ്കിൽ അവിടെ വിജയം പ്രാപിക്കാൻ സാധിക്കുമെന്ന് നാം കണ്ടു. അടുത്ത 7-ാമത്തെ നമ്മൾ ശ്രദ്ധിക്കുകയാണ്, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക. ഇന്ന് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ പല തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ജീവിതത്തിൽ ഒരു ക്രമീകരണമില്ലാതെ വരുന്നത് പോലെ കാണാം, വന്നോടത്ത് വെച്ച് കാണാം. ഇങ്ങനെയുള്ള ചിന്തകളിൽ ജീവിക്കുന്നവരാണ് പലരും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ മുന്നേറാൻ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കണം. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 13-14 വാക്യങ്ങൾ. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാൾ കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു ജനത്തെ കണ്ടുകൊണ്ട് മോശ പറയുകയാണ്, നിങ്ങൾ ഉറച്ചു നിൽപ്പിൻ. അതായത് അവരുടെ ഹൃദയത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. പലരും പറയുന്നു, മോശയെ കുറ്റപ്പെടുത്തുന്നു, തള്ളിപ്പറയുന്നു. എന്തിനാ ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്? ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? ഞങ്ങളെങ്ങോടെ കൊണ്ടുപോകുന്നത്? ഞങ്ങൾക്കൊരു ലക്ഷ്യമില്ല, അല്ലെങ്കിൽ ലക്ഷ്യബോധമില്ല. ഇങ്ങനെ നിരാശയുടെ, പരാജയത്തിൻ്റെ, ശാപത്തിൻ്റെ, അയോഗ്യമായ അലസതയുടെ വാക്കുകളെല്ലാം പറഞ്ഞ് മുന്നേറുന്ന ഒരു ജനത്തെ മോശ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങൾ ഉറച്ചു നിൽപ്പിൻ. നിങ്ങൾ ഉറച്ചു നിൽപ്പിൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഉറച്ചൊരു തീരുമാനം ഉണ്ടായിരിക്കണം. ഇനി പിന്നോട്ടില്ല. ഫറവോൻ്റെ അടിമത്തത്തിലേക്കില്ല, ഇനി മിസ്രൈമിലേക്കില്ല, ഈജിപ്തിലേക്കില്ല. ദൈവം വിളിച്ചുവെങ്കിൽ ദൈവം വിശ്വസ്തനാണ്. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ രക്ഷ, എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ സമൃദ്ധി, എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ വിജയം, അത് ഞാൻ പ്രാപിക്കും. ഇങ്ങനെ ഒരു